بسم الله والحمد لله والصلاة والسلام على رسول الله أما بعد. നിസ്കാരം ഒരു വിശ്വാസി ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമാണ്. അള്ളാഹുവുമായി ഒരു അടിമ ഏറ്റവും അടുക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണെന്ന് ഹദീസുകളിൽ കാണാം. അഥവാ നിസ്കാരം എന്നത് അള്ളാഹുവുമായുള്ള ഒരു മുനാജാത്താണ്, ഒരു സംഭാഷണമാണെന്ന് അർത്ഥം. അതിനെ മധുരമുള്ളതാക്കാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥ നിസ്കാരമായി തീരുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ ഈ കർമ്മം നിഷ്ഫലമാക്കാൻ പിശാചിന്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ ശ്രമവും ഉണ്ടാകുമെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തയിലേക്ക് കടന്നു വരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുന്നതായി കാണാം, പലരും ഇസ്ലാമിലായിക്കൊണ്ട് തന്നെ വൃദ്ധരായിട്ടും അള്ളാഹുവിന് വേണ്ടി ഒരു റക്അത്ത് പോലും നിസ്കരിക്കാത്തവരുണ്ട്. അതെങ്ങനെയാണെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇതായി: നിസ്കാരത്തിലെ റുക്ഉഓ സുജൂദോ വേണ്ടവിധം ഖുശൂഓടുകൂടി നിർവഹിക്കാത്തതാണ് കാരണം. ഓതുന്ന സൂറത്തുകളുടെയും ദിക്റുകളുടെയും അർത്ഥം ആലോചിക്കുക എന്നതാണ് ഖുശൂഉ ഉണ്ടാകാൻ പ്രധാന മാർഗമായി പണ്ഡിതന്മാർ പറയുന്നത്. മരണവും അനന്തരം ശേഷം വരാനിരിക്കുന്ന ഭീകരരംഗങ്ങൾ ഓർക്കുന്നതും ഇതിന് സഹായകമാകും. പ്രമുഖ സൂഫിവര്യനായ ഹാത്തിം അൽഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, നിസ്കാരത്തിനായി തക്ബീർ കെട്ടിയാൽ എന്റെ കൺമുമ്പിൽ ഖഅബ ഉള്ളതായോ, വലതു ഭാഗത്ത് സ്വർഗവും ഇടതുഭാഗത്ത് നരകവും മരണത്തിന്റെ മാലാക എന്റെ പിന്നിൽ കാത്തു നിൽക്കുന്നതായും ഞാൻ കരുതുന്നു. ഇതെന്റെ അവസാന നിസ്കാരമാണെന്ന ചിന്തയോടെയാണ് ഞാൻ ഓരോ നിസ്കാരവും നിർവഹിക്കുന്നത്. നിസ്കാരത്തിൽ ശ്രദ്ധയും ഹൃദയ സാന്നിധ്യവും ലഭിക്കാൻ ഹസ്രത്ത് ഹസനി റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ച 9 നിർദ്ദേശങ്ങൾ: ഒന്ന്, നിസ്കാര സമയം ആയാൽ പ്രത്യേക അനുഭൂതി മനസ്സിൽ കൊണ്ടുവരിക. 2, പൂർണ്ണമായി വുദൂ ചെയ്ത് മുസല്ലയിൽ ചെന്ന് നിൽക്കുക. 3, കഅബക്ക് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് വിചാരിക്കുക. 4, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിലുള്ള സിറാത്ത് പാലത്തിലൂടെ നടക്കുന്നതായി ഭാവിക്കുക. 5, എന്റെ വലതു ഭാഗത്ത് സ്വർഗവും എന്റെ ഇടതു ഭാഗത്ത് നരകവും മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാം എന്നെ പിന്തുടരുന്നുണ്ടെന്ന ചിന്ത മനസ്സിൽ കൊണ്ടുവരിക. 6, ഇതെന്റെ അവസാന നിസ്കാരമാണെന്ന ചിന്തയിൽ തക്ബീർ ചൊല്ലി നിസ്കാരം തുടങ്ങുക. 7, വിശുദ്ധ ഖുർആൻ വചനങ്ങൾ ശ്രദ്ധയോടെ പാരായണം ചെയ്യുക. 8, ഒതുക്കത്തോടെ റുക്ഉവും സുജൂദും മറ്റുമുള്ള പ്രവൃത്തികളും നിർവഹിക്കുക. 9, പരമാവധി ഇഖ്ലാസോടുകൂടി അത്തഹിയാത്ത് നിർവഹിക്കുക. ഈ 9 നിർദ്ദേശങ്ങൾ മഹാനായ ഹസനി റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചതാണ്. നമ്മുടെ നിസ്കാരങ്ങൾ ഖുശൂഉടുകൂടി നിർവഹിക്കാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഖുർആനിലൂടെ, വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിസ്കാരത്തിൽ ഭക്തി കാണിക്കുന്നവരായ വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു.